ഹായ് ഫ്രണ്ട്സ്, ട്രാവൽ ടെക് മാഷസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളൊരു ചെറിയ ഫൗണ്ടൈൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഒരു ചെറിയൊരു പമ്പും ഒരു PVC പൈപ്പും ഒരു ചെറിയ വാഷറും വെച്ചിട്ട് നമ്മളൊരു ഫൗണ്ടൈൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് അറിയണ്ടേ? അക്വേറിയം പമ്പ് എടുത്തു, അതിലേക്ക് ഒരു 20 mm ഡയമീറ്റർ ഉള്ള ഒരു PVC പൈപ്പ് എടുത്തു, ഒരു ചെറിയ കഷ്ണം. അതിലേക്ക് നമ്മൾ ടേപ്പ് ചുറ്റി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരു 3/4 ഇഞ്ചിൻ്റെ പൈപ്പിലേക്ക് ഇത് കയറ്റി വെച്ചിട്ട് ഈ പമ്പിൻ്റെ മേളത്തെ ഡെലിവറി പൈപ്പിലേക്ക് കയറ്റി വെച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ റോഡ് എടുത്തു. ആ റോഡിൻ്റെ ഒരു മിഡിലായിട്ട് ഒരു കമ്പി വെച്ചിട്ട് നമ്മളൊരു സംഭവം ഉണ്ടാക്കി കൊടുത്തു, ഇതേ കാണുന്ന പോലെ. അത് കഴിഞ്ഞിട്ട് ആ പൈപ്പിലേക്ക് ഇറക്കി വെച്ചു. ആ ത്രെഡിങ് ഉള്ള വശം മേലെ കുറച്ച് മേലേക്ക് ഇരിക്കാൻ മാതിരി ഒരു നെട്ടിട്ടു. അതിലേക്ക് ഒരു വാഷർ ഇരുത്തി അതിലേക്ക് പിന്നെ ഒരു നെട്ടിട്ട് മുറുക്കി കൊടുത്തു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് താഴേക്ക് ഇങ്ങനെ അമർത്തി കൊടുത്തു, ആ ഗ്യാപ്പ് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിലൂടെ നമ്മൾ വെള്ളം വരുന്നത്. അപ്പോൾ കണ്ടില്ലേ, എന്ത് അടിപൊളിയായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഫൗണ്ടൈൻ്റെ കൂടെ വെള്ളം ഇങ്ങനെ ചാടുന്നത് കാണാൻ രസമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.